झारखंड मुख्यमंत्री हेमंत सोरेन राजिवच्चेक्कुम नियमसभांगत्वम रद्दाक्कामेन्न तेरഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ഗവർണർക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയത് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട് ഗൗതം ഹേമന്ത് സോറന്റെ രാജിവച്ചേക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത് അതിന്റെ ഒരു നീക്കം എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ അറിഞ്ഞു ഹേമന്ത് സോറന്റെ ഭാര്യയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുവാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഈ നിയമസഭാംഗത്വം റദ്ദാക്കാമെന്നാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അത്രമാത്രം ഒരു അഴിമതി ഖനന അനുമതി മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഹേമന്ത് സോറൻ നടത്തിയിട്ടുണ്ടായിരുന്നു അതിനെ തുടർന്നാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമസഭാംഗത്വം റദ്ദാക്കാമെന്നൊരു നടപടി കൂടെ ഉണ്ടായിരിക്കുന്നത് വിശദാംശങ്ങൾ രജനി ഇപ്പോൾ വലിയൊരു കുരുക്കിലേക്കാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ചെന്നെത്തിപ്പെട്ടിട്ടുള്ളത് ഓഫീസ് ഓഫ് പ്രോഫിറ്റുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ ഹേമന്ത് സോറന്റെ നിയമസഭാ അംഗത്വം റദ്ദാക്കാം എന്ന ശുപാർശ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജാർഖണ്ഡ് ഗവർണർക്ക് ജാർഖണ്ഡ് രാജ്ഭവനെ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത് രജനി ചൂണ്ടിക്കാണിച്ചതുപോലെ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് ഇപ്പോൾ ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്ക് വലിയ തലവേദനയായിട്ടുള്ളത് 2021 ഹേമന്ത് സോറൻ സ്വന്തം പേരിലുള്ള കമ്പനിക്ക് സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു ക്വാറി ലീസിന് നൽകി എന്നതാണ് ആരോപണം ഈ ആരോപണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിവെക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം 2021 ഹേമന്ത് സോറൻ ഈ ഖനനത്തിൻ്റെ ചുമതലയുള്ള വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ സ്വന്തം കമ്പനിക്ക് ഖനനം നടത്തുന്നതിനായി ഈ ക്വാറി സർക്കാരിൻ്റെ അനുമതിയുള്ള ക്വാറി അല്ലെങ്കിൽ സർക്കാർ ക്വാറി ലീസിന് നൽകിയത് എന്ന ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരുന്നു BJP ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷനും ജാർഖണ്ഡിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ രഘുബർ ദാസാണ് ആദ്യം ഈ പരാതി ഉന്നയിച്ചത് ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രഘുബർ ദാസ് ജാർഖണ്ഡ് ഗവർണർക്കും അതുപോലെ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി പിന്നീട് കമ്മീഷൻ്റെ മുന്നിലും ഇരു വിഭാഗങ്ങളും അവരുടെ വാദഗതികൾ നിരത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ കുറ്റക്കാരനാണ് എന്ന നിരീക്ഷണത്തിലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അല്പസമയം മുമ്പ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഹേമന്ത് സോറന്റെ നിയമസഭാ അംഗത്വം വേണമെങ്കിൽ റദ്ദ് ചെയ്യാവുന്നതാണ് എന്ന ശുപാർശ ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗവർണറുടെ ഓഫീസിനെ രാജ്ഭവനെ അറിയിച്ചിരിക്കുന്നു സ്വാഭാവികമായും വലിയ പ്രതിസന്ധിയിലേക്ക് ജാർഖണ്ഡ് മുക്തി മോർച്ച കോൺഗ്രസ് സർക്കാർ ചെന്നെത്തിപ്പെടുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം നമുക്കറിയാം രാഷ്ട്രീയ അനിശ്ചിതത്വവും അഴിമതി ആരോപണങ്ങളും തുടർച്ചയായി ഉയരുന്ന ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ് 2000 രൂപീകൃതമായ ജാർഖണ്ഡ് സംസ്ഥാനത്ത് ആകെ 5 വർഷം കാലാവധി തികച്ച ഏക മുഖ്യമന്ത്രി BJP നേതാവായിട്ടുള്ള രഘുബർ ദാസാണ് കഴിഞ്ഞ ടേം അദ്ദേഹം 5 വർഷം രഘുബർ ദാസ് കാലാവധി പൂർത്തീകരിച്ചിരുന്നു പക്ഷേ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ അധികാരം നഷ്ടപ്പെട്ടു എന്തായാലും ഹേമന്ത് സോറൻ വീണ്ടും ജാർഖണ്ഡിൽ ചരിത്രം ആവർത്തിച്ചേക്കും കാരണം 2000 ഈ സംസ്ഥാനം രൂപീകൃതമായ ശേഷം ഒരേ ഒരു മുഖ്യമന്ത്രിക്ക് മാത്രമേ ആ സംസ്ഥാനത്ത് 5 വർഷം കാലാവധി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അതിനിടയ്ക്ക് ഒന്നെങ്കിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം അല്ലെങ്കിൽ സമാനമായ രീതിയിലുള്ള ഖനന അഴിമതികളോ അല്ലെങ്കിൽ മറ്റു പ്രതിസന്ധികളോ നേരിട്ടുകൊണ്ട് അവിടെ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഏതായാലും ഒരാഴ്ച മുമ്പ് തന്നെ വരാൻ പോകുന്ന പ്രതിസന്ധിയെ ഹേമന്ത് സോറൻ മുന്നിൽ കണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ ഹേമന്ത് സോറൻ സ്വന്തം പത്നിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുവാനുള്ള ശ്രമങ്ങൾ ഒരാഴ്ചയായി നടക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ചില കൂടിയാലോചനകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി റാഞ്ചി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്തായാലും നിലവിൽ ഇപ്പോൾ വളരെ നിർണായകമായ ഒരു നീക്കമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചും ഇതൊരു വലിയ തിരിച്ചടിയാണ് കാരണം ഔദ്യോഗികമായി UPIയുടെ ഭാഗമാണ് ജാർഖണ്ഡ് നിലവിൽ UPIക്ക് ഇന്ത്യയിൽ അധികാരം ശേഷിക്കുന്ന 4 സംസ്ഥാനങ്ങളിലൊന്നാണ് ജാർഖണ്ഡ് കോൺഗ്രസ് അധികാരത്തിലുള്ള രാജസ്ഥാനും ഛത്തീസ്ഗഡും കഴിഞ്ഞാൽ പിന്നീട് UPIക്ക് ഭരണം ശേഷിക്കുന്നത് ജാർഖണ്ഡിലും അതോടൊപ്പം തന്നെ വേണമെങ്കിൽ തമിഴ്നാടിനെയും ആ കൂട്ടത്തിൽ നമുക്ക് വലിയൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത് അതിനിടയിലാണ് ഇത്തരത്തിൽ ഹേമന്ത് സോറന്റെ ഈ രാജിവെച്ചേക്കും ഒപ്പം ഈ നിയമസഭ അംഗത്വം റദ്ദാക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ഇതൊക്കെ വന്നിരിക്കുന്നത് അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയാണ് ഇതൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കം കൂടെ സോറം നടത്തിയിട്ടുണ്ടായിരുന്നു അതിനി എങ്ങനെയൊക്കെ ആയിരിക്കും BJP അടക്കമുള്ളവർ ഇതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള സാഹചര്യമില്ലേ
രജനീ ബിജെപി ആണ് ഈ വിഷയം ഉയർത്തി കാട്ടിയത് തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു ഈ കേസുമായി ആദ്യം മുന്നോട്ട് വരുന്നത് രണ്ട് നേതാക്കളാണ് ഒന്ന് ബിജെപി നിലവിൽ ബിജെപിയുടെ ദേശീയ ഉപാധ്യക്ഷനും നേരത്തെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള രഘുബർദാസ് ഒപ്പം ബാബുലാൽ മറാണ്ടി അദ്ദേഹം ജാർഖണ്ഡ് വികാസ് മോർച്ച എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പിന്നീട് അദ്ദേഹം അടുത്ത കാലത്ത് വീണ്ടും ബിജെപിയിലേക്ക് എത്തിയിരുന്നു ഈ രണ്ട് നേതാക്കളാണ് ഹേമന്ത് സോറന്റെ ഈ അനധികൃത ഖനന ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഉയർത്തിപ്പിടിച്ചത് എന്തായാലും അവരുടെ ഒരു നിയമ പോരാട്ടം വിജയം കാണുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് ഗവർണർക്ക് അന്തിമമായ തീരുമാനമെടുക്കാം സ്വാഭാവികമായും ഗവർണർ ഒരുപക്ഷെ നിയമസഭാ അംഗത്വം റദ്ദ് ചെയ്തേക്കും അങ്ങനെയെങ്കിൽ ഹേമന്ത് സോറനെ ഉടൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരും ഒപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ഈ ഹേമന്ത് സോറന്റെ പാർട്ടി ഒരു കുടുംബാധിപത്യ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് കാരണം ഇപ്പോൾ തന്നെ ഹേമന്ത് സോറനെ രാജിവെക്കണമെന്ന സാഹചര്യം വരുമ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ പത്നിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുവാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുന്നു നേരത്തെ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ഷിബു സോറനാണ് ജാർഖണ്ഡിന്റെ ഈ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുഖ്യമന്ത്രി ഹേമന്ത് സോറിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ് നിയമസഭാ അംഗത്വം റദ്ദാക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയുണ്ട് ഗവർണർക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയത് എന്തായാലും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് കോൺഗ്രസിൽ സോറിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത് ഗൗതം മർദ്ദനാരാണ് വിശദാംശങ്ങൾ നൽകിയത്